ഇൻട്രോ മാത്രമേ ചെയ്യുന്നുള്ളൂ. പുറത്തേക്ക് നല്ല സീനിയർ ആയിട്ടുള്ള ഫാക്കൽറ്റി നമുക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ആദ്യം ഒരു ഇൻട്രോ തരാനാണ് എന്നെ നിയമിച്ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ, ചെയ്യുന്ന ഇത്രയാണ്. ക്ലാസ്സായിട്ട് ഞാൻ എടുത്തില്ല. ടീച്ചിങ് എക്സ്പീരിയൻസ് ചെയ്താൽ നിങ്ങളുടെ അത്ര ഞാൻ എടുത്തില്ല. അപ്പൊ നമുക്ക് അവിടെ ഒരു ഇവാലുവേഷൻ വരും, അതുകൊണ്ട് എനിക്കതറിയില്ല. അപ്പോ കുറച്ച് ആക്ടിവിറ്റീസ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതിന്റെ കൺക്ലൂഷൻ ഫസ്റ്റ് ചെറിയൊരു ഇൻട്രഷൻ പറയും, അതിനുശേഷം ഒരു ആക്ടിവിറ്റി ചെയ്യും, പിന്നെ അതിനുശേഷം ഒരു ടെസ്റ്റാണ് ചെയ്യുന്നത്. അതിനാണ് പേപ്പറും പേനയും എടുക്കാൻ പറയുന്നത്. ചെക്ക് ലിസ്റ്റ് ആയിരിക്കും, നമ്മുടെ ലെവൽ എവിടെയെന്ന് അറിയാനായിട്ടുള്ള ഒരു ടെസ്റ്റാണ്. അതിനുശേഷം അതിന്റെ കൺക്ലൂഷൻ പറയും. ഞാൻ ആരുടെ റിസൾട്ട് ഞാൻ ചോദിക്കില്ല, സെൽഫായിട്ട് അവരോട് അറിയാനായിട്ട്. ഇപ്പോ ഇന്നലെ മാം നമുക്കൊരു ക്ലാസ് തുടങ്ങി വന്നിട്ട് എല്ലാവരും വിചാരിക്കും എന്തോ ആണെന്നുള്ള ആകാംക്ഷ എല്ലാവരും ഉണ്ടായിരുന്നു. ക്ലാസ്സാണോ പലരും, ഞാൻ ഉൾപ്പെടെയുള്ളവര് ഇവിടെ അല്ല, മനസ്സ് നമ്മളെ വീട്ടിലെത്താറായിരിക്കുകയാണ് ഇല്ലേ. എന്നാലും എനിക്ക് വേണ്ടി സഹകരിച്ച് ഇങ്ങനെയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതേ ഉള്ളൂ. നമ്മളിനി അടുത്ത് പോയിട്ട് കുറെ കടിലുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് പകുതി സീറ്റിലായിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. ഞാൻ പകുതിയായിട്ടാണ് ഞാൻ എന്റെ ചിന്ത മൊത്തം ട്രെയിൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴത്തേനും ഓവറോൾ എല്ലാവരെയും മെന്റലി ഇപ്പോ കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോ നമ്മൾ ഈ ചിന്തകളൊക്കെ വരുന്നത് സ്ട്രെസ് അല്ല, ഇത് ആൻസൈറ്റിയാണ്. സ്ട്രെസ്സും ആൻസൈറ്റിയും തമ്മിൽ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ, ഒരു ഇൻസിഡന്റിന് മുന്നേ ഉണ്ടാകുന്നത് ആൻസൈറ്റിയാണ്, ഒരു ഇൻസിഡന്റിന് ശേഷം ഉണ്ടാകുന്നത് സ്ട്രെസ്സാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഇന്റർവ്യൂവിൽ ഫേസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലും നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. തലവേദനയും തോന്നും, തലക്കണക്കവും തോന്നും, വിറയലുണ്ടാകും, ബാത്റൂമിൽ ഇടക്കിടയ്ക്ക് പോകണം തോന്നും, സംസാരമൊന്നും വരില്ല, പഠിച്ചതൊക്കെ പലരും മറന്നു പോയെന്ന് തോന്നും. അതെല്ലാം ആൻസൈറ്റി കൊണ്ടുണ്ടാകും. അതിനുശേഷം റിസൾട്ട് അനൗൺസ് ചെയ്തതിനു ശേഷം നമ്മൾ അതിലില്ല അല്ലെങ്കിൽ ഫെയിലോറായി എന്ന് വരപ്പെടുത്തിയാലും ഉള്ളത് സ്ട്രെസ്സാണ്. ഒരിക്കലും നേരത്തെ ഒരു കുട്ടിയോ അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇരുന്നാല് എന്താ മുഴുവൻ ഇരിക്കുന്നതെന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം തമ്മിൽ വ്യത്യാസം, ചിലപ്പോ കുട്ടി ആൻഷ്യസ് ആയിരിക്കാം, ചിലപ്പോ അല്ലെങ്കിൽ സ്ട്രെസ് ആയിരിക്കാം. അതിൽ ചെറിയ വ്യത്യാസമാണെങ്കിലും ഫിസിക്കലി സിംറ്റംസ് ഒരുപോലെയാണ്. മെന്റൽ ഇഷ്യൂസും ഫിസിക്കൽ ഇഷ്യൂസും സെയിം ആയിട്ട് വരുന്നത്. ഇത് മാത്രമേ ഉള്ളൂ സ്ട്രെസ്സും ആൻസൈറ്റിയും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ പറഞ്ഞു നെഗറ്റീവ് സ്ട്രെസ് ഉണ്ട്, പോസിറ്റീവ് സ്ട്രെസ് ഉണ്ട്. നെഗറ്റീവ് വരുമ്പോഴത്തേനും ഈ പറയുന്ന ഫിസിക്കൽ സിംറ്റംസും സൈക്കോളജിക്കൽ സിംറ്റംസും അവരെ വരും. അതേ സെയിം കാര്യം പോസിറ്റീവ് സ്ട്രെസ്സിലും വരും. ഇപ്പൊ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ, നമ്മളൊരു ഇന്റർവ്യൂവിന് ചെന്നിരിക്കുന്നു, കുറെ ഫിസിക്കൽ പ്രശ്നങ്ങൾ വന്നു, പക്ഷെ നമുക്ക് റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് പൊസിഷൻ അല്ലെങ്കിൽ ജോബ് കിട്ടി എന്ന് പറയുമ്പോൾ എന്ത് ഫീലിംഗ് ഉണ്ടായിരുന്നു? അതൊരു പ്ലസ്സിൽ വരും, സന്തോഷം വരും, ഒരു സെൽഫ് കോൺഫിഡൻസ് വരും, ഒരു അച്ചീവ്മെന്റ് വരും, ഒരു പെർഫോമൻസിന്റെ എൻഹാൻസ്മെന്റ് അവിടെ വരും ഇല്ലേ. അപ്പോ അതുണ്ടാകുന്നത് എന്താണ്? പോസിറ്റീവ് സ്ട്രെസ് ആണ്. അതായത് നേരത്തെ നമുക്ക് കൈത്തൊഴിയും കിട്ടിയതൊക്കെ കൈ കഴിവൊക്കെ അനക്കും, ലോകമൊക്കെ കറങ്ങുന്നു തോന്നും. നമ്മൾ അച്ഛനും അമ്മയൊക്കെ കഷ്ടപ്പെട്ടതൊക്കെ നമ്മളൊന്ന് ആലോചിക്കും. അതെന്ന് പറഞ്ഞാൽ ന്യൂ സ്ട്രെസ് ആണ്. അപ്പൊ എല്ലാ സ്ട്രെസ്സും നെഗറ്റീവ് അല്ല. നമ്മൾ പലരും വെറുതെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്ട്രെസ് അല്ല, ചില കാര്യങ്ങൾ നമ്മൾ ന്യൂ സ്ട്രെസ് എന്ന് പറയും. അപ്പോ ഇവിടെ ഇരിക്കുന്നില്ല, ഇവിടെ എനിക്ക് തോന്നിയിട്ടില്ല ടീച്ചേഴ്സ് അല്ല വർക്കിംഗ് സിറ്റുവേഷനിൽ സ്ട്രെസ് ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. നെഗറ്റീവ് ആണോ? ന്യൂ സ്ട്രെസ് ആണ് പോസിറ്റീവ് ആയിട്ടുള്ളത്. നമുക്കൊരു എൻഹാൻസ്മെന്റ് ഉണ്ട് എങ്കിൽ അത് യൂസ്ട്രെസ് ആണ്. യൂസ്ട്രെസ് എപ്പോഴും നല്ലതാണ്. കാരണം അതൊരു ടൈം മാനേജ്മെന്റ് ഉണ്ടായിരിക്കും. ഒരു ടാസ്ക് തന്നാല് നമുക്ക് ചെറിയൊരു അലേർട്ട് ബോർഡിന് കൊടുത്താലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ടൈമിൽ ഇന്ന കാര്യം ചെയ്യണം എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, മടിയൊക്കെ മാറ്റി ഒന്ന് ബോഡി ഒന്ന് മൂവ്മെന്റ് ചെയ്ത് ആ കാര്യം എന്തൊന്ന് ചിന്തിച്ചു തുടങ്ങത്തുള്ളൂ. അപ്പോ യൂസ്ട്രെസ് ആണ് നമുക്ക് ആവശ്യം. ഹോർമോൺ ആണ് സ്ട്രെസ് കൂടുമ്പോള് ബോഡിയിൽ വരുന്നത്. അപ്പോ എങ്ങനെയായാലും നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ സ്ട്രെസ് വരും. ഒന്ന് ഫാമിലിയിൽ നിന്ന് വരും, ഒന്ന് വർക്കിൽ നിന്ന് വരും, പിന്നെ വരുന്നത് ഇവിടെ നിന്ന് വരുന്നത് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വരപ്പെടുകയും പ്രായമായില്ലെങ്കിലും
ഞാൻ പ്രായമായി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കും എന്താണ് ബിസിനസ് അതായത് അങ്ങനെ പറഞ്ഞത് ഒന്നിനും വയ്യ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരും ഇതില് ഉൾപ്പെടും. പിന്നെ നമ്മുടെ പിയർ ഇൻക്ലിനോട്ടും ഈ ഇത്രയും ഇത്രയും കാര്യങ്ങളിലെ ഒരാൾക്ക് സ്ട്രെസ് വരാൻ സാധ്യതയുള്ളൂ. അപ്പൊ വർക്കിൽ നിന്ന് ഇവിടെ എത്തിയത് അത്ര പ്രശ്നമൊന്നും ഇല്ല. ഫാമിലി എന്തെങ്കിലും ഉണ്ട് ഇത് സ്ട്രെസ്സിനെ പറ്റി വേറെ ക്ലാസ് ഒന്നുമില്ല. ജസ്റ്റ് ഇത് മാത്രമാണ് ഒരു എക്സാം കൂടി ഞാൻ പറയാം. എന്നിട്ട് ആക്ടിവിറ്റി ചെയ്യും. ഇപ്പൊ ഞാൻ ആരെങ്കിലും ഇപ്പൊ ഒരാളെ വിളിച്ച് ഇവിടെ നിർത്തിയിട്ട് ഒരു ഗ്ലാസ്സില് വേണിച്ചു വെർബലിയെങ്കിലും നമുക്ക് പുറത്തോട്ട് അത് കാര്യം പറയപ്പെടുത്തിയിട്ട് മെന്റലി നമുക്ക് കുറച്ചൊന്ന് റിലാക്സ് ആകും. അല്ലാതെ സോൾവ് ആകില്ല, റിലാക്സിന് വേണ്ടി മാത്രമാണ്. പിന്നെ നടക്കാൻ ഓടാം. ഇപ്പൊ നിങ്ങൾ പറയും വീട്ടിൽ ക്ലാസ് വെള്ളം കൊടുത്ത് അങ്ങോട്ട് വയ്ക്കാൻ പോകുന്നുണ്ട്, പിള്ളേരെ അലക്കാൻ പോകുന്നുണ്ട്, പല ജോലിയും ചെയ്ത് നടന്ന് ഓടുകയൊക്കെയാണ് ചെയ്യുന്നത്. അത് പക്ഷേ പർപ്പസ് വേറെയാണ്. നമ്മൾ വേറെ ജോലിക്ക് വേണ്ടി നടക്കുന്നു ഓടുന്നു, ഒരു റെസ്റ്റും ഇല്ലാതെ ചെയ്യുന്നുണ്ട്. അതല്ല, എന്റെ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി ഞാൻ നടക്കുന്നു എന്നുള്ള രീതിയിൽ നടക്കണം. അല്ലെങ്കിൽ ഓടണം. ഒരു കുട്ടിയൊക്കെ ഡാൻസ് ഒക്കെ കളിക്കുക, ഒരു കുഴപ്പമില്ല. രാവിലെ കണ്ണാടിയൊക്കെ പറ്റി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ സുന്ദരിയാണ്, ഏത് ഏകത്തിയാലും ഞാൻ സുന്ദരിയാണെന്ന് പറഞ്ഞാല് നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ പൊക്കുന്നുണ്ട്. ഒരു കോൺഫിഡൻസ് നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളില് വരും, ഉറപ്പായിട്ടും വരും. നമ്മള് ചിരിച്ചുകൊണ്ട് അങ്ങനെ പറയും. അല്ല എങ്കിൽ എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ്സ് 30 മിനിറ്റ്സ് നമുക്ക് വേണ്ടി മാറ്റും. നമുക്ക് വേണ്ടി മാറ്റാം, അത് പറ്റില്ല എന്നാലും അത് ട്രൈ ചെയ്യാം. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടോ എന്നൊന്നും ചെക്ക് ചെയ്യാനല്ല, എന്തെങ്കിലും ഒരു സ്ട്രെസ് റിലേറ്റഡ് കാര്യം വന്നാൽ അത് ടോളറേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്ക് ഏതുവരെ ഉണ്ട്. പല ഏത് ഗ്രൂപ്പായിട്ടും ഇരിക്കുന്നത് എത്രത്തോളം നമുക്ക് ഏത് രീതിയിലുള്ള സ്ട്രെസ് വന്നാലും അത് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി എത്രത്തോളം ആ നമ്മുടെ ലെവലാണെന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇനി അടുത്തൊരു ആക്ടിവിറ്റിയാണ്. ഇരുന്ന് ആക്ടിവിറ്റി ചെയ്യാൻ പറ്റില്ല എനിക്കും. എല്ലാവരും നല്ല പ്രഷർ കൊടുക്കണം. ഈ വട്ടത്തിൽ ഇരിക്കുന്ന ചങ്ങലിലെ എല്ലാവരും ഒരേ പ്രഷറായിരിക്കണം. ചങ്ങല പൊട്ടിക്കരുത്, ഒരു ചങ്ങലയാണ്, ചങ്ങല പൊട്ടിക്കാൻ പാടില്ല. അതാണ് നിങ്ങളുടെ കണ്ടീഷൻ. ഒരു ഒരേ രീതിയിൽ ഇരിക്കുകയാണ്, ഒരേ പ്രശ്നമാണ് എപ്പോഴും കൊടുക്കുന്നത്. പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഇതിനകത്ത് വരും, പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല, ചങ്ങല കൊട്ടാൻ പാടില്ല. ഇങ്ങനെ നമ്മുടെ ഏത് സ്റ്റേജിലും ചങ്ങല ഇങ്ങനെ പുറകേ വരും. അതിന് ചിലവര് ഇടയ്ക്ക് ടീച്ചിന്ന പോലെ കേറി പല പ്രാവശ്യം കേറി പാത്ത് പാത്തിരുന്നിട്ട് എവിടെയെങ്കിലും ഒരു ഓട്ടം ഉള്ളപ്പോ പെട്ടെന്ന് കയറി. ടീച്ചറെ പോലെയുള്ളവര് ആദ്യമേ തലയിൽ തന്നെ അടിച്ചു കൊടുത്തവിടെ കറക്കിയിട്ടുണ്ട്. പിന്നെ ചിലവര് അങ്ങനെ പോകുന്നത് ഇല്ലാത്തവരെ നോക്കി ഒളിച്ചൊളിച്ചൊളിച്ചൊളിച്ചു. നമുക്ക് നമ്മുടെ കുട്ടികളെ വെച്ച് ഒന്ന് പറയാം. നമ്മളിപ്പോ ഒരു സർക്കിളിൽ നിൽക്കുന്നു, ഒരുപോലെ ചില്ലാണെങ്കിൽ നമ്മൾ ടീച്ചേഴ്സ് നിൽക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു, ചങ്ങല ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുകയാണ്, ആരെയും കണക്ക് പിടിക്കാന്ന് പറയും. അപ്പൊ കുട്ടികൾ ഇങ്ങനെ ഈ ചങ്ങലക്കുള്ളിൽ കയറുന്നവരുണ്ട്, കുറച്ചുപേര് കയറി കിഴക്കി വെച്ചിട്ട് പുറത്തോട്ട് ഓടുന്നവരുണ്ട്. ആദ്യം നമുക്ക് ഈ ചങ്ങല എവിടെ ഫോം ചെയ്യും, നമ്മുടെ ചൈൽഡ്ഹുഡിൽ ആദ്യത്തെ ചങ്ങല നമ്മുടെ പാരൻസ് ആണ്. അവര് നല്ല മുറുക്കത്തോടെ പിടിക്കും. പിന്നെ ഓരോരുത്തരും മുറുക്കത്തോടെ പിടിച്ചോണ്ടായിരിക്കും നമ്മളൊക്കെ ഇവിടെ വെക്കുന്നത് അല്ലേ. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്കിപ്പ് ചെയ്തെങ്കിൽ ഇവിടെ നിർത്താനായിട്ട് പറ്റും. ഇപ്പൊ സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മളൊരു അഡൽറ്റ് ആവുമ്പോഴത്തേനും നമ്മൾ നമ്മളായിട്ട് കുറച്ച് ചങ്ങലകൾ വെക്കും. നമ്മുടെ ഫാമിലി സെക്കൻഡിലേക്ക് പോകുമ്പോഴത്തേനും നമ്മള് പഠിച്ച് ജോലിയൊക്കെ വാങ്ങിക്കുമ്പോൾ വിചാരിക്കും നല്ല നല്ല സാരികൾ വാങ്ങിക്കാം, നല്ല ഇൻട്രസ്റ്റ് ഫുഡൊക്കെ കഴിക്കാൻ, ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ ടൂർ പോകാൻ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഫാമിലിയിലോട്ട് കയറുമ്പോഴത്തേനും എന്തില്ല, നമ്മൾ സ്വയം എന്തെങ്കിലും കുറെ റെസ്ട്രിക്ഷൻസ് നമുക്കുള്ളിലേക്കും നമുക്ക് കുറെ റോൾസ് വരും. അപ്പൊ ആ റോൾസിനെ എല്ലാം ഒതുക്കി നമുക്ക് പിന്നിലൊരു ചങ്ങലയുണ്ട്, നമ്മൾ സ്വയമേ ഇടുന്ന കുറച്ച് ചങ്ങലയുണ്ട്. നമ്മളൊരു ഫുഡ് വാങ്ങിച്ചാല് അവൾ എന്ത് ചെയ്യും, കുറച്ചൊന്ന് തിരിച്ചു നോക്കിയിട്ട് മാറ്റി വെക്കും. പിള്ളേർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡിന് കൊടുക്കാം, പാരൻസ് കൊടുക്കാം. അവിടെ നമ്മളൊരു ബ്രേക്ക് നമുക്ക് ഇതിലോട്ട് ഒതുക്കി. അതുപോലെ കുറേ കാര്യങ്ങൾ ഇപ്പൊ വേറെ ഇപ്പോ എവിടെയെങ്കിലും പോണമെന്ന് വിചാരിച്ചിരിക്കും, നാളെ കുട്ടികൾക്ക് പരീക്ഷയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ടൂർ എടുത്ത് ഇറങ്ങാൻ പറ്റില്ല, വീട്ടിൽ അടങ്ങി ഇരുന്നാലേ അവരൊന്ന് ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ സ്വയമേ നമ്മുടെ തന്നെ ആക്കുന്ന ഒരു ബൗണ്ടറിയാണത്. അപ്പൊ നമ്മുടെ പിന്നിൽ എപ്പോഴും ഈ ചങ്ങല ഉണ്ടായിരിക്കും. അപ്പോ ഈ ടീച്ചറിനെ പോലെ കയറിയാലും ഇറങ്ങാനുള്ള ഒരു ട്രൈനസ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, നടക്കണം. നമ്മൾ എങ്ങനെയും ആ സ്ട്രെസ്സിനെ പ്രഷർ ഒരുമിച്ച് അവര് ആക്കും. ഒരു നല്ല കോർഡിനേഷൻ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്, ചങ്ങല പൊട്ടിക്കരുത്, ചങ്ങല പൊട്ടിക്കരുത് എന്ന് പറഞ്ഞു.
പിന്നെ ഒരു ടാർഗറ്റ് ആണ് വണ്ടി ടീച്ചറിന്റെ അടുത്ത് ആദ്യമേ വണ്ടി വണ്ടി ടീച്ചറിനെ അങ്ങനത്തെ ആക്കിയിട്ട് അവര് രക്ഷയേ ഉള്ളു, ഓടി ഓടി ഒളിച്ചാലും കുറവേ ഉള്ളു. ചിലവര് അങ്ങനെയാണ്, ചിലവര് പറയും വിധി എന്നെ മാത്രം എന്നെ ഇങ്ങനെ വിളിക്കുന്നു എന്നെ മാത്രമല്ല പുറകെ എല്ലാവരെയും ഉണ്ട്, അവരങ്ങനെ നിന്ന് കൊടുക്കുന്നതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഏത് സാഹചര്യത്തിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് സ്ട്രെസ്. അത് ഉള്ളോട്ട് വരുമ്പോഴത്തേനും അത് പുറത്തോട്ട് കളയാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. ആ മാനേജ്മെന്റ് സ്റ്റിപ്സ് ഒന്നും ഞാൻ പറയില്ല, അത് അടുത്ത ഫാക്കൾട്ടി വരപ്പെടുത്തേനും എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ള രീതിയിൽ. എന്തായാലും ഇരിക്കുന്നവര് കുറച്ചു നേരം ഒന്ന് ചിരിച്ചു ഇല്ലേ, കുറച്ചു നേരം ചിരിച്ചു കുറച്ചു നേരം ഒന്ന് ബോഡി മൂവ് ചെയ്യും. അത്രേ ആവശ്യമുള്ളൂ, എന്റെ ആവശ്യം അത്രയായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തോട്ട് ഒരു എനർജി ആയിട്ടത് കളിക്കുക, അത്രേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു ചെക്ക് ലിസ്റ്റ് ആണ്. നേരത്തെ പറഞ്ഞത് സ്ട്രെസ് എത്രയുണ്ടെന്ന് നോക്കുന്നതല്ല, ഒരു സ്ട്രെസ് വന്നാല് നമുക്കത് എങ്ങനെ മാനേജ് ചെയ്യാം, ടോളറേറ്റ് ചെയ്യാം, എത്ര ഏത് ലെവലിൽ എത്ര കപ്പാസിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു ടെസ്റ്റാണ്. ഇപ്പൊ ഞാൻ ഒരു 30 ചോദ്യമാണ് അതിലുള്ളത്. ആ ചോദ്യം ഓരോന്നായിട്ട് പറയും. അതില് നിങ്ങളുടെ ഓപ്ഷൻ ഏതാണോ അത് മാത്രം സെലക്ട് ചെയ്ത് ചെയ്യാനും.